ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുന്ദരന്മാരെ സുന്ദരികളെ എല്ലാവർക്കും പൂത്തങ്കിരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ മച്ചന്മാരെല്ലാവരും കൂടി വലിയൊരു പേപ്പർ ബോട്ട് ഉണ്ടാക്കാൻ പോവാണ്. ബാക്കി വീഡിയോയില് വലിയൊരു പേപ്പർ ബോട്ട് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അത്രയും വലിപ്പമുള്ളൊരു പേപ്പർ വേണമല്ലോ. അതിനായിട്ട് ഞങ്ങൾ സാധാരണ നമ്മുടെ നോർമലി കടയിൽ കിട്ടുന്ന ചാർട്ട് വാങ്ങിയിട്ട് ഒരു 40ഓളം ചാർട്ട് നമ്മൾ ഒരുമിച്ച് വെച്ച് ഒട്ടിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് പശു ഇങ്ങനെ ആദ്യം നടക്കണ്ടേ, ഒന്നുകൂടി നടക്കണം. പിന്നെ ഇവിടെ എത്തണം. അപ്പൊ നമുക്കിതേ പെയിന്റ് ഒക്കെ അടിച്ച് മോഡിഫൈ ചെയ്താലോ. നമ്മള് വലിയ ചാർട്ട് മടക്കി വന്നപ്പോൾ ഏകദേശം ഇത്ര ആയിട്ടുണ്ട് കേട്ടാ. വഞ്ചിയുടെ രൂപം ഇപ്പൊ ഏകദേശം ഒക്കെ ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വലിച്ചാൽ മാത്രം മതിട്ടാ. വിടർത്തി നോക്കണം. ആ സൈഡല്ല ഇത് അപ്പോൾ നമ്മളുടെ പേപ്പർ ബോട്ടിൻ്റെ പണി കഴിഞ്ഞു. പക്ഷെ നമുക്ക് പേപ്പർ ബോട്ട് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഇവിടെ അടുത്തുള്ളൊരു കാക്കാത്തിരുത്തി പുഴയെ കൊണ്ട് ഇത് ഒഴുക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് നിൽക്കാത്തതുകൊണ്ട് നമ്മളത് ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പൂത്താങ്കിരി ടീം വരുന്നവരെ ബൈ.